ഇന്ന് സെപ്റ്റംബർ 23 സൗദി നാഷണൽ ഡേ ആണെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാവും കാണാൻ കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളിന്നൊന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. എയർ ഷോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ വിടുന്നത്. അവിടെ കണ്ട കുറേ നല്ല കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്തിരുന്നത്. ഇവിടെ ധാരാളം മലയാളികളും സൗദികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തിങ്ങിക്കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരുണ്ടാക്കുന്ന ഭയങ്കര സന്തോഷത്തിൽ, ഇത് കണ്ടിട്ടില്ല സന്തോഷത്തിലുള്ള സൗണ്ടാട്ടത് കേൾക്കുന്ന സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അതാട്ടോ നമ്മൾ ഈ കേൾക്കുന്നതൊക്കെ. കൂടി മാറ്റാം. എയർ ഷോ കഴിഞ്ഞ് ഇതിലേക്ക് വെറുതെ ഒന്ന് ചുറ്റി കറങ്ങി മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. ഇവിടെ ടവേഴ്സും ബിൽഡിങ്സൊക്കെ നന്നായിട്ട് ഈ ലൈറ്റുകൾ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ എല്ലാം ഒരു ഗ്രീൻ കളർ കൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെ ഒരു മൊത്തം ഒരു പച്ചപ്പാവും കാണാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇവിടുത്തെ നാഷണൽ ലൈബ്രറി ആട്ടോ. കിങ് ഫഹദ് നാഷണൽ ലൈബ്രറിയാണിത്. ഇതെല്ലാം ഓലയിലാണ് കേട്ടോ. ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ് ഓലയ എന്നുള്ള സ്ഥലം. അവിടെ തന്നെയാണ് കേട്ടോ ഇതെല്ലാം. പാം ട്രീസിനൊക്കെ ഇന്ന് നാഷണൽ ഡേ ആയതുകൊണ്ടിട്ട് അങ്ങനെ ഗ്രീൻ കളറാക്കി മാറ്റിയിട്ടുള്ളത്. ഈ ലൈറ്റൊക്കെ അങ്ങനെ വെച്ചിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ് കാണുമ്പോൾ. പിന്നെ ഇത് കിങ്ഡം ടവറാണ്.
പച്ചയിൽ കുളിപ്പിച്ചൊക്കെയാണെന്ന് പറയാം അല്ലേ. അങ്ങനെയാണ് ഇതിനൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. റിയാദ് മൊത്തത്തിൽ കാണാൻ അങ്ങനെ നല്ലൊരു ഭംഗിയാണ് അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ മുറബ ലുലുവിൻ്റെ അടുത്തും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതിയതാണ്. അപ്പം പാർക്കിംഗ് ഉണ്ടോ നോക്കട്ടെ ആദ്യം. മിക്കവാറും പാർക്കിംഗ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഇതൊക്കെ ഭയങ്കര തിരക്കുള്ള ദിവസമാകും. പാർക്കിങ്ങില്ലാറാണ് പാർക്കിംഗ് ഇല്ലാറാണ്ട് കുറച്ച് പാർക്കിംഗ്. നാഷണൽ ഡേ ആയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഗ്രീനും വൈറ്റൊക്കെ ബലൂണൊക്കെ നിറയെ കെട്ടി തൂക്കിയിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി. കട്ടിംഗ് ബോർഡ് വേണോ ചോദിക്കുമായിരുന്നു, പക്ഷെ അതെനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ വേറെ എനിക്ക് കേക്കിൻ്റെ ട്രേ വേണമായിരുന്നു, പക്ഷേ എനിക്ക് 6 ഇഞ്ചിൻ്റെ ട്രേ ആയിരുന്നു വേണ്ടത്. അതിവിടെ ഇല്ല, കാണാനല്ലേ. 10 ഇഞ്ചിൻ്റെ ട്രേ ഒക്കെയാണ്, 8 എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാനത് ഇനി വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി അവിടെ നിന്ന് പോന്നു. പിന്നെ എനിക്കൊരു സ്റ്റീലിൻ്റെ റൗണ്ടിൻ്റെ പാത്രം വേണമായിരുന്നു, അതൊന്നെടുത്തു. എന്തെങ്കിലും സ്റ്റീം ചെയ്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവശ്യമായി വരലുണ്ട്. അപ്പം അത് ഞാൻ എടുത്തു. പിന്നെ ഇവരിങ്ങനെ ഓടി നടന്ന് അവിടെ നിന്നൊക്കെ ഓരോ സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട് അവിടെ. അത്യാവശ്യം സാധനമൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് വന്ന് ഇറങ്ങാന്ന് കരുതി. നമ്മൾ വിചാരിച്ചൊക്കെ തിരക്കൊന്നും അവിടെ ഇല്ല. അങ്ങനെ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങളവിടെ ഇവിടെ ഇറങ്ങുകയാണ് കേട്ടോ. പർച്ചേസിങ് കഴിഞ്ഞു. ഞാൻ വിചാരിച്ച സാധനം എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതുമില്ല. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കണം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവർക്ക് അവിടെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ഭയങ്കര ആണെങ്കിലും സദാശക്തി മനസ്സിലാക്കും. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു, വണ്ടിയിൽ കയറി നേരെ വീട്ടിലേക്ക് വിടുകയാണെങ്കിൽ. ഇന്നത്തെ ഷോപ്പിങ്ങും കറക്കൊക്കെ നിർത്തി മതിയാക്കി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ലുലുവിൻ്റെ എൻട്രൻസിൽ കാണുന്ന ഒരു ആർച്ചാണ് കേട്ടത്, ഗ്രീൻ കളറിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള. കാണാനൊക്കെ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. നന്ദൂനും നിധുവിനും വിശക്കാറിട്ട് ഓരോ കേക്ക് ഓരോ ജ്യൂസൊക്കെ കഴിച്ചിട്ട് അവർ വണ്ടിയിൽ ഇരുന്നിട്ട് കയ്യിലൊക്കെ സാനിറ്റൈസറൊക്കെ ഇട്ട് അതൊക്കെ കഴിച്ചു. ഞങ്ങളെല്ലാവരും കഴിച്ചു.
ഞങ്ങളങ്ങനെ തിരിച്ചു പോരുമ്പോഴാണ് ഫൈസൽ ടവറിൻ്റെ അവിടെ കുറച്ച് ആളുകളൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. അപ്പം ഫെയർ വർക്ക്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം എന്നാൽ അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിയൊക്കെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വന്നു. അവിടെ കുറേ കുട്ടികളും ഒക്കെ ഫ്ലാഗും ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നദാശക്കുട്ടിയൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇനി പോകാമെന്ന് കരുതി ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നുണ്ടോ. പിന്നെ അവർക്ക് വിശക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പുറത്തുനിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ പാർസൽ വാങ്ങിയിട്ടാണ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവർക്കും താങ്ക്സ്.